കഥ പിറന്നാളിര. രചനാവതരണം റംല എം ഇക്ബാൽ. പിറന്നാളിര. വേനൽ മഴയുടെ ആരംഭം പോലെ തോന്നിപ്പിച്ച ആ കാറ്റത്താണ് രാഹുലിൻ്റെ ഫോൺ റിങ് ചെയ്തത്. ആദ്യത്തെ റിങ് ശബ്ദം അവൻ അറിഞ്ഞിരുന്നില്ല. രണ്ടാമത്തേതിലാണ് അറ്റൻഡ് ചെയ്തത്. 810 എന്ന പേര് വന്നപ്പോൾ അല്പം കാൽവളവുള്ള റെജിയുടെ പുഞ്ചിരിക്കുന്ന രൂപം മനസ്സിൽ തെളിഞ്ഞു. ആദ്യമായി ഒരു ഫോൺ സ്വന്തമാക്കിയ നാൾ അവനാണ് ചെറുപ്പത്തിൽ കൂട്ടുകാർ കളിയാക്കിയിരുന്ന ആ പേര് തന്നെ തൻ്റെ ഫോണിൽ സേവാക്കിയതെന്ന ഓർമ്മ രാഹുലിൻ്റെ മുഖത്തും നേരിയ പുഞ്ചിരി വിരിയിച്ചു. ഡാ രാഹുലേ, നമുക്കിന്ന് പാറക്കുളത്തിൽ പോയാലോ? എന്താപ്പോ അങ്ങനെ ഒരാഗ്രഹം എന്ന രാഹുലിൻ്റെ ചോദ്യത്തിന് റെജി വെറുതെ എന്ന് പറഞ്ഞു. രാവിലെ കണ്ടപ്പോൾ അങ്ങനെ ഒരാഗ്രഹം അവൻ പറഞ്ഞില്ലല്ലോ എന്നും രാഹുൽ ഓർത്തു. 1ാം ക്ലാസ് മുതൽ പ്രീ ഡിഗ്രി വരെ ഒന്നിച്ചു പഠിച്ച കളിക്കൂട്ടുകാർ. നിഷ്കളങ്കനായ അവനെ പഠിക്കുന്ന കാലത്ത് പലരും ഇരട്ടപ്പേര് വിളിച്ച് കളിയാക്കുമ്പോൾ താൻ അവരുമായി വഴക്കിന് പോയിരുന്നത് ഒരു തമാശയോടെ രാഹുൽ ഓർത്തു. കൂലിപ്പണിക്കാരായ റെജിയുടെ മാതാപിതാക്കൾക്ക് ആറ്റുനോറ്റ് കിട്ടിയ കുഞ്ഞായിരുന്നു അവൻ. അതുകൊണ്ട് തന്നെ അവൻ്റെ വൈകല്യം അവർക്കൊരു കുറവായി തോന്നിയതേയില്ല. ആ വീട്ടിൽ പോകുമ്പോൾ രാഹുലും അവരുടെ സ്നേഹം ആസ്വദിക്കാറുണ്ടായിരുന്നു. നന്നായി പാടുകയും വരയ്ക്കുകയും ഒക്കെ ചെയ്യുന്ന അവന് ദൈവം എന്തിനീ വൈകല്യം കൊടുത്തു എന്ന് പണ്ടും രാഹുൽ ചിന്തിക്കാറുണ്ടായിരുന്നു. വൈകുന്നേരത്തോടെ രണ്ടുപേരും കുളത്തിന് സമീപത്തെ വലിയ പാറകളിലൊന്നിൽ ഇരിപ്പുറപ്പിച്ചു. രാഹുലേ, ഇന്ന് ഞാൻ വളരെ സന്തോഷവാനാണ്. ഇന്ന് നിന്റെ പിറന്നാളല്ലേ, അതിൻ്റെ ആവും. ഒരു ഗ്ലാസ് പായസം പോലും തരാതെ നീ ഒറ്റയ്ക്ക് സന്തോഷിച്ചോ, പിശുക്കൻ. അതല്ലടാ, എൻ്റെ പിറന്നാൾ ഞാൻ ആഘോഷിക്കാത്തതിൻ്റെ കാരണം നിനക്കറിയില്ലല്ലോ. പിശുക്കനായിട്ടല്ല, ഇന്ന് നിന്നോടത് ഞാൻ പറയാം. ഇതുവരെ ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. പക്ഷെ ഇന്ന് ഞാൻ ഒരുപാട് സന്തോഷവാനാണ്. അതുകൊണ്ട് ആദ്യമായി ആ രഹസ്യം നിന്നോട് പറയാം. നീ വലിയ ഡയലോഗ് അടിക്കാതെ കാര്യം പറ റെജി. വേഗം കുളിച്ചു പോകണം, മഴയ്ക്ക് സാധ്യതയുണ്ട്. രാഹുൽ തികഞ്ഞ കാലാവസ്ഥാ നിരീക്ഷകനെ പോലെ കണ്ണുകൾ മാനത്തേക്ക് ഉയർത്തി. നിനക്കറിയാമോ രാഹുൽ, എൻ്റെ 15ാമത്തെ പിറന്നാൾ ദിനത്തിലാണ് നമ്മുടെ രാഘവേട്ടൻ മരിക്കുന്നത്. 16ാമത്തെ പിറന്നാൾ ദിനത്തിൽ മറിയ ചേട്ടത്തി. അവിടെ നിന്ന് അങ്ങോട്ട് എൻ്റെ 9 പിറന്നാൾ ദിനത്തിലും ഓരോരുത്തർ മരിക്കുന്നത് ഞാൻ അറിഞ്ഞു. അല്ലെങ്കിലേ ചട്ടുകാലനായ ഞാൻ ഇതും എൻ്റെ ഭാഗ്യദോഷമായി ആളുകൾ കണ്ടാലോ എന്ന ഭയത്താൽ ഈ പിറന്നാൾ ദിനം ആരോടും പറയാതെ ഒരാഴ്ചയായി എനിക്ക് ഉറക്കം കിട്ടാതായിട്ട്. ഈ പിറന്നാൾ ദിനത്തിൽ ഇനി ആരാണോ എന്ന ചിന്ത. നിനക്ക് വേറെ പണിയില്ലേ റെജി? ഇതൊക്കെ നിന്റെ തോന്നലാണ്. ഈ മരിച്ചവരൊക്കെ ഓരോ അസുഖമുള്ളവരും വയസ്സായവരും അല്ലേ, അല്ലാതെ നിനക്ക് വട്ടാണ്. സത്യം രാഹുൽ, നീ പറഞ്ഞതാണ് ശരിയെന്ന് മനസ്സിലാക്കാൻ എനിക്ക് 10 കൊല്ലം വേണ്ടി വന്നു. ഇന്ന് ഞാൻ വളരെ സന്തോഷിക്കുന്നടോ രാഹുൽ. എല്ലാം എൻ്റെ ഓരോ തോന്നലുകൾ മാത്രമാണ്. ഇന്ന് ആരും മരിച്ചിട്ടില്ല, എവിടെ നിന്നൊരു മരണവും കേട്ടിട്ടില്ല. അതിൻ്റെ ആശ്വാസവും സന്തോഷമാണ് എനിക്കിപ്പോൾ. ഓ, ഇനിയെങ്കിലും എനിക്ക് നീ ഒരു ഗ്ലാസ് പായസം തരുമല്ലോ അല്ലേ? അമ്മയോട് പായസം ഉണ്ടാക്കാൻ പറഞ്ഞിട്ടാടാ ഞാൻ വന്നത്. നിന്നെന്ന് ഞാൻ പായസം കുടിപ്പിക്കും, ഉറപ്പ്. റെജി രാഹുലിൻ്റെ കൈ പിടിച്ച് വലിച്ചെഴുന്നേറ്റു. രണ്ടാളും കുളം ലക്ഷ്യമാക്കി നടന്നു. ഏറെ കാലത്തിന് ശേഷമായിരുന്നു അവർ അവിടെ കുളിക്കാൻ എത്തിയത്. അതിൻ്റെ ഒരു സന്തോഷത്തിൽ രണ്ടുപേരും മതിവരുവോളം നീന്തി തുടിച്ചു. രാഹുൽ കുളിച്ചു കയറിയിട്ടും റെജി നീന്തൽ നിർത്തിയില്ല. മതിയാക്ക് റെജി, പോകാം, സന്ധ്യയാവുന്നു. ഇതാടാ, ഒന്നുകൂടി നീന്തട്ടെ, ലാസ്റ്റ് റൗണ്ട്. ഇതും പറഞ്ഞ് റെജി കുളത്തിൻ്റെ നടുവിലേക്ക് നീന്തി. രാഹുൽ തലതോർത്തിക്കൊണ്ട് കരയിലേക്കും. അല്പനേരം കഴിഞ്ഞ് റെജി കരയ്ക്ക് കയറാത്തതിൽ അരിശം വന്ന രാഹുൽ അല്പം ശാസിച്ചുകൊണ്ട് തിരിഞ്ഞു നോക്കി. ഇല്ല, അവിടെ റെജിയെ കണ്ടില്ല. അപ്പോഴേക്കും 10ാമത്തെ പിറന്നാൾ ഇരയായി സ്വയം അവൻ മാറിയിരുന്നു. നന്ദി.